ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു പള്ളത്തി വ്ളോഗ്സ്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിളിക്കൂട്ടിൽ ചെറിയ 3 കൂട് കിളികൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവർ നാച്ചുറലായിട്ടുള്ള കൂടുണ്ടാക്കുന്നത് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊത്തിപ്പറിച്ച് കളയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു 3 കൂട് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ ഇച്ചിരി വെറൈറ്റി ആയിട്ടാണ്, അതിനുവേണ്ടി ഇതിപ്പോൾ കാണാം. എന്തായാലും ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻസിലൂടെ അറിയിക്കുക. പിന്നെ ഇതുപോലുള്ള വീഡിയോസുകൾ ഇനി കാണാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.